കൃത്രിമത്വത്തിന്റെ നിഴൽ പോലും അഴകിനെ സ്പർശിക്കാത്തൊരു കാലം. സ്വാഭാവികത തന്നെയായിരുന്നു സൗന്ദര്യത്തിന്റെ ഏക അളവുകോൽ. ചായക്കൊട്ടുകൊണ്ടുള്ള ചമയങ്ങളല്ല, മറിച്ച് മനസ്സിൽ നിന്നുയരുന്ന ഭാവങ്ങളും ശാലീനതയാർന്ന നടപ്പും അഴകിനെ നിർവചിച്ചു. കണ്ണുകളുടെ വശ്യചാരുതയിൽ ഒളിഞ്ഞൊരു നോട്ടം, ഇളകിയ ചുണ്ടുകളിൽ വിരിയുന്ന വാക്കുകളില്ലാത്ത പുഞ്ചിരി, അത്രയേറെ മതി ഒരു സ്ത്രീയെ അവളുടെ സമ്പൂർണ്ണ സൗന്ദര്യത്തിലേക്ക് ഉയർത്താൻ. 70കളിലെ സ്ത്രീ സൗന്ദര്യത്തിന്റെ നിശബ്ദമായ നൈസർഗിക ലാളിത്യത്തിൽ ഒരു സ്നേഹസാന്ദ്രമായ സ്വാഗതം. എഴുപതുകളിലെ മലയാള സിനിമകൾ ക്യാമറയിൽ പകർത്തിയത് കഥകൾ മാത്രമല്ല, ഒരു കാലത്തിന്റെ ഹൃദയമിടിപ്പുകളായിരുന്നു. കാലം എത്രയോ മുന്നോട്ട് പോയിട്ടും മനസ്സിൽ നിന്നൊരിക്കലും മാഞ്ഞു പോകാത്ത മാധുര്യം, വാക്കുകൾക്കപ്പുറം വികാരങ്ങൾ സമ്മാനിച്ച നിശബ്ദതകൾ പോലും കഥ പറഞ്ഞിരുന്ന ഒരു സുവർണ കാലം. ലളിതത്വത്തിൽ സൗന്ദര്യം കണ്ടെത്തിയ ആ സിനിമകളിലൂടെ ഇന്നിവിടെ നമ്മൾ സഞ്ചരിക്കുന്നു. മാധുര്യം നിറഞ്ഞ ഓർമ്മകളിലൂടെ ഒരു മനോഹര യാത്രയായി. ഇത് ട്രെൻഡുകളുടെ കഥയല്ല, തിരിച്ചു വരാൻ കഴിയാത്ത ഒരു കാലത്തിന്റെ ഹൃദയത്തോട് ചേർന്ന ഓർമ്മകളാണ്. What did you say? Buggers. Maybe we are poor. Coolies. Trolley pullers. But we are not buggers. ഞാനൊരാളെ പ്രേമിക്കുന്നുവെന്ന് അച്ഛനോട് കള്ളം പറഞ്ഞുപോയി. പ്രേമമോ? അമ്പടി ജിഞ്ചിന്നാക്കടി. വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. നിൻപദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. മനുഷ്യനായ കൊച്ചൊക്കെ നാണം വേണം. നിൻപദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. നീയൊരു മലർവാടി, മധുമലർ മൊട്ടുകൾ പോരാടി വിഴികളാടി. ഒന്ന് വെറുതെ ഇരിക്കുന്നു. നിൻപദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. കടവത്ത് തോണിയടുത്ത
പെരിയാരേ പെരിയാരേ പർവ്വത നിറയുടെ പനിനീരേ കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ ഒരു മലയാളി പെണ്ണാണു നീ നളദമയന്തി കഥയിലെ അരയുന്ന പോലെ പോകും പെണ്ണെ പൂമിരിയാളെ മനമിരിയാളെ നളദമയ
ഇന്നിവിടെ ഈ വേദിയിൽ ഒരു കാലഘട്ടത്തെ വീണ്ടും ജീവിപ്പിക്കാനായെന്ന ഒരു സുന്ദരമായ വിശ്വാസത്തോടെ പഴയ സിനിമകളുടെ ഓരോ ഫ്രെയിമിലും ശ്വാസമായി നിറഞ്ഞു നിന്ന കലാകാരന്മാർ നമ്മുടെ മനസ്സുകളിൽ ഇന്നും ജീവനോടെ തിളങ്ങുന്ന ആ കാലാതീത പ്രതിഭകൾ മൺമറഞ്ഞുപോയ എല്ലാ മഹാന്മാർക്കും ഈ നിമിഷം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. കാലത്തിന്റെ തിരക്കിൽ പേരുകൾ ചിലപ്പോൾ മറഞ്ഞുപോയേക്കാം. എന്നാൽ അവർ സൃഷ്ടിച്ച സൗന്ദര്യവും കലയോടുള്ള ആത്മാർത്ഥ സമർപ്പണവും ഒരിക്കലും മങ്ങിപ്പോകില്ല.